എ സി എങ്ങനെ നമുക്ക് ചിലവ് കുറച്ച് ഉപയോഗിക്കാമെന്നുള്ളതാണ്. എങ്ങനെ അതിൻ്റെ എനർജി സേവിങ്സ് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഉബുണ്ടുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പാനസോണിക്കിൻ്റെ 5 സ്റ്റാർ ഇൻവെർട്ടർ എ സിയാണ്. ഇത് ഒരു ഇൻവെർട്ടർ ടൈപ്പ് ലേറ്റസ്റ്റ് മോഡൽ ടെക്നോളജിയുള്ള ഒരു എ സിയാണ്. നമ്മൾ പണ്ട് കാണുന്ന എ സി പോലെയല്ല. ഇത് ഒരുപാട് എനർജി സേവിങ്സ് തരുന്നുണ്ട്. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ റൂം ടെമ്പറേച്ചർ കുറയ്ക്കാൻ സാധിക്കുന്ന പവർഫുൾ മെത്തേഡ്സ് ഉണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്. ആർക്കും ഈ ചൂടിനെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ എ സി വയ്ക്കുന്നുണ്ട്. പക്ഷേ എ സിയിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എ സി എങ്ങനെ നമുക്ക് ചിലവ് കുറച്ച് ഉപയോഗിക്കാമെന്നുള്ളതാണ്. എങ്ങനെ അതിൻ്റെ എനർജി സേവിങ്സ് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് 5 സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത്. ഈ 5 സ്റ്റാർ റേറ്റിംഗ് എന്ന് വെച്ചാൽ അതിൽ 3 സ്റ്റാർ 4 സ്റ്റാർ 5 സ്റ്റാർ ഇങ്ങനെ പല റേറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ 5 സ്റ്റാർ റേറ്റിംഗ് വരുമ്പോഴത്തേക്കും എനർജിയിൽ ഒരു വർഷം ആവറേജ് 200 യൂണിറ്റ് സേവ് ചെയ്യാമെന്നാണ് 5 സ്റ്റാർ പറയുന്നത്. അതായത് 3 സ്റ്റാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓസിലേഷൻ മെത്തേഡ്സ്, ഓസിലേഷൻ, എയർ ഫ്ലോ ഓസിലേഷൻ, വെർട്ടിക്കൽ ഓസിലേഷന് ഇതിന് 6 മോഡുണ്ട്. അത് ഓരോ മോഡലും ഈ എയർ ഫ്ലോ അതിൻ്റെ ഓരോ ഡയറക്ഷനിലേക്ക് ചേഞ്ച് ആവും. ഇപ്പോൾ കാണുന്നുണ്ട്, ആ ബ്ലേഡ് ഇങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. ഇത് ഓരോ പൊസിഷനിലും നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അത് കഴിഞ്ഞാൽ ഫുൾ ഓസിലേഷനായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഫുൾ ഓസിലേഷൻ ആകുമ്പോഴത്തേക്കും ആ ബ്ലേഡ് മുകളിലേക്കും താഴോട്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫംഗ്ഷനാണ്. ഇനി ഇതല്ലാതെ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഒരു ഹൊറിസോണ്ടൽ ഓസിലേഷൻ മെത്തേഡ്. അത് ഹൊറിസോണ്ടൽ ഓസിലേഷൻ, പക്ഷേ നമുക്ക് റിമോട്ട് ഓപ്പറേറ്റഡ് അല്ല, അത് മാനുവലായിട്ട് നമ്മൾ ചെയ്യണം. അത് മാനുവലായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക്, അതായത് 2 പാർട്ടായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഫസ്റ്റ് പാർട്ട്. ഇതിൻ്റെ ഡയറക്ഷൻ നമ്മളിപ്പോൾ സ്ട്രൈറ്റ് വെച്ചിരിക്കുന്നു. ഇനി അതിൻ്റെ റൈറ്റ് പോർഷനിൽ അതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണും. ഇത് നമ്മളൊരു സൈഡിലേക്ക് ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു കോർണറിലേക്ക് എയർ ഫ്ലോ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓസിലേഷൻ ആ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് മാനുവലാണ്. ഇനി ഇതല്ലാതെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇതിപ്പോൾ നമ്മൾ 16 ഡിഗ്രിയിലാണ് വെച്ചിരിക്കുന്നത്. 16 ഡിഗ്രിയിൽ നമുക്ക് അത് എ സി ഒരു ഫുൾ ലോഡ് വർക്ക് ചെയ്യാണ്. പക്ഷേ ഇതിനെ പവർഫുൾ ആക്കാം. ഇതിനൊരു പവർഫുൾ മോഡ് കൂടെ ഉണ്ട്. ഇപ്പോൾ നോക്കാം, ഒരു ഇൻഡിക്കേഷൻ വന്നു. ഇത് പവർഫുൾ മെത്തേഡാണ്. അതായത് ആ കംപ്രസർ അതിൻ്റെ ഫുൾ ലോഡിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് നല്ല രീതിയിൽ ഫുൾ സ്പീഡിലുമാണ് കംപ്രസർ ഫുൾ വർക്കിങ്ങുമാണ്. അതായത് നമ്മുടെ ഏറ്റവും കൂടിയ കറണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ഇത് പെട്ടെന്ന് റൂം ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് എപ്പോഴും ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. നമ്മൾ വെറുതെ എന്തിനാ കറണ്ട് ചാർജ് കൂടുന്നത്. ഈ എ സി തന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം തിരഞ്ഞെടുക്കുക. നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ എങ്ങനെ കറണ്ട് കുറച്ച് ഉപയോഗിക്കാം. കറണ്ട് ബില്ല് ഓരോ മാസം അടിക്കടി കൂടി വരികയാണ്. അപ്പോൾ അതിനെ കുറയ്ക്കാൻ അതിനു വേണ്ടി നല്ല സാധനം തിരഞ്ഞെടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ റിമോട്ട് ഫംഗ്ഷനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ എ സിയുടെ റിമോട്ട്. റിമോട്ടിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതിനകത്ത് പല ഫങ്ഷൻസ് ഉണ്ട്. ഫങ്ഷൻസ് ഈക്കോ എന്ന് പറയുന്നൊരു മോഡൽ. ഈക്കോ ചെയ്ത് കഴിഞ്ഞാൽ എ സി ഇതിൻ്റെ ഒരു ഡീഫോൾട്ട് ടെമ്പറേച്ചറായിട്ട് 26 ഡിഗ്രിയിലേക്ക് പോകും. ആ സമയത്ത് കംപ്രസർ ലോഡ് വളരെ കുറഞ്ഞ് നമുക്ക് എനർജി എഫിഷ്യൻ്റ് ആയിട്ട് രീതിയിൽ വർക്ക് ചെയ്യാനാണ് ഈക്കോ മോഡ്. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മോഡ് ചേഞ്ചിങ്ങിനകത്ത് ഇപ്പോൾ കാണാം ട്രൈ എന്നുള്ള ഓപ്ഷനാണെങ്കിൽ ഇതിൻ്റെ തണുപ്പുണ്ടാവുമെങ്കിലും ഹ്യൂമിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷനാണ് ട്രൈ. ഈ സമയത്ത് ഫാന് അതിന് ഓട്ടോ ഫംഗ്ഷനിലായിരിക്കും. അപ്പോൾ എയർ സർക്കുലേഷൻ ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട് ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്ന രീതിയിലാണ് ട്രൈ ഫംഗ്ഷൻ. ഇനി അടുത്ത ഫാൻ മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഫാൻ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, കൂളിംഗ് ഉണ്ടാവില്ല. അതായത് നോർമലി നമ്മൾ റൂം നല്ല രീതിയിൽ തണുത്ത് കഴിഞ്ഞു, കുറച്ച് പിന്നെ അങ്ങനെയാണെങ്കിൽ ഫാനിലേക്ക് പോയാൽ മതി. കാരണം ആ തണുത്ത എയറിനെ സർക്കുലേറ്റ് ചെയ്തിരുന്നാൽ മതിയല്ലോ. അതിനുവേണ്ടിയാണ് ഈ ഫാൻ ഫംഗ്ഷൻ. ഇത് നമുക്കറിയാം നോർമൽ ഓട്ടോ ഫംഗ്ഷനിൽ നമുക്ക് ടെമ്പറേച്ചർ ഓരോ റേഞ്ചിലേക്ക് നമുക്ക് കുറച്ചുകൊണ്ട് വരാം. നമുക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു സെറ്റിംഗ് ടെമ്പറേച്ചറിലേക്ക് വെക്കുക. അത് ഓട്ടോയിലായി കഴിയുമ്പോഴത്തേക്കും എയർ സ്വിങ്ങും അതുപോലെ ഫാൻ സ്പീഡും ഓട്ടോയിലേക്ക് മാറും. ഇതാണ് മോഡിൻ്റെത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പവർഫുൾ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞു പവർഫുള്ളിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും എ സി അതിൻ്റെ കംപ്രസർ ഫുൾ ലോഡിലേക്ക് ചേഞ്ച് ആവും. അതാണ് പവർഫുൾ മോഡ്. ഓക്കെ,
ഇനി ഫാൻ സ്പീഡ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഫാൻ സ്പീഡ് നമുക്ക് ഓരോ ലെവലിലേക്ക് സ്പീഡ് കൂട്ടിയും കുറച്ചൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫാൻ സ്പീഡ്. ഇനി എയർ സ്വിങ്. എയർ സ്വിങ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ എയർ സ്വിങ്ങിൻ്റെ വെർട്ടിക്കൽ ബ്ലേഡ് ഓരോ പൊസിഷനിലേക്ക് ചേഞ്ച് ആവുന്നത്. അത് ഈ പിക്ചറിൽ തന്നെ റിമോട്ട് അതിനെ കാണും. ഇതിപ്പോൾ അത് ഏത് ഡയറക്ഷനിലാണ് ബ്ലേഡ് വരുന്നതെന്ന്. അതാണ് എയർ സ്വിങ്ങിൻ്റെ കൺട്രോൾ. ഇതിനകത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നത് സ്മാർട്ട് ടെക്നോളജിയാണ്. സ്മാർട്ട് ഫംഗ്ഷനിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ AC ഒരു വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ വഴി തന്നെ ഇതിൻ്റെ ഫുൾ റിമോട്ട് ഫംഗ്ഷൻ മൊബൈലിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്യാം. മൊബൈലിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൊബൈൽ വീട്ടിലിരിക്കണമെന്നില്ല. പുറത്ത് പോയിരിക്കുകയാണെങ്കിലും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്താറാകുമ്പോഴത്തേക്കും AC ഓൺ ചെയ്തിടാം. അതാണ് സ്മാർട്ട് ഫംഗ്ഷൻ്റെ മെത്തേഡ്. ഈ സ്മാർട്ട് ഫംഗ്ഷൻ ഇപ്പോൾ അലക്സ ആപ്പ് വഴി ചെയ്യാം. ബാക്കിയുള്ളത് സ്ലീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും ടെമ്പറേച്ചർ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്ലീപ്പ് മോഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ടെമ്പറേച്ചർ ഓരോ ഡിഗ്രി വീതം കൂടി വരും. അത് 3 മണിക്കൂർ കഴിയുമ്പോൾ ഓരോ ഡിഗ്രി വീതം കൂടുതലാവും. അതാണ് സ്ലീപ്പ് ഫംഗ്ഷൻ. ഇനി ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ACയുടെ മുകളിലേക്കുള്ള നേരത്തെ നമ്മൾ കണ്ടല്ലോ ഇത്ര ടെമ്പറേച്ചർ എന്നുള്ള ലൈറ്റ് ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. ആ ലൈറ്റ് ഇൻഡിക്കേഷൻ ഓഫ് ചെയ്യാനാണ് ഡിസ്പ്ലേ. ഇത് ഓട്ടോമാറ്റിക്കലി ഡിസ്പ്ലേ ഓഫ് ആവും. എങ്കിലും രണ്ടാമത് നമ്മൾ എത്രയിലാണ് ഇത് ടെമ്പറേച്ചർ വെച്ചിരിക്കുന്നത് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ ഒന്ന് പ്രസ് കഴിഞ്ഞാൽ അതവിടെ കാണിക്കും. ഓക്കെ. പിന്നെ ഉള്ളത് ക്ലീൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ്. അത് നമുക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ക്ലീൻ ഫംഗ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ 15 മിനിറ്റത്തേക്ക് ആ മോഡിൽ AC ചേഞ്ച് ആവും. ഇത്രയുമാണ് ഈ റിമോട്ട് ഫംഗ്ഷൻസ്. ഇത് നമ്മുടെ ACയുടെ സ്മാർട്ട് ഫംഗ്ഷൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞു മൊബൈലിൽ കൂടെ അത് കൺട്രോൾ ചെയ്യാം. അപ്പോൾ മൊബൈലിൽ കൂടെ അതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. ടെമ്പറേച്ചർ ഏറ്റവും ലോയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ലോവസ്റ്റ് ടെമ്പറേച്ചർ റേഞ്ചിലേക്ക് പോകും. കാരണം അത് മുകളിൽ 16 ഡിഗ്രി ആയിട്ട് മാറിക്കഴിഞ്ഞു. അതുപോലെ ഫാനിൻ്റെ സ്പീഡ് ഹൈ സ്പീഡിലേക്ക് പോകാം, മീഡിയം സ്പീഡ്, പിന്നെ ഓട്ടോ സെറ്റിംഗ്. ഓട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ടെമ്പറേച്ചറിനനുസരിച്ച് ഫാൻ സ്പീഡ് ഫുൾ ടെമ്പറേച്ചർ ആയി കഴിയുമ്പോഴത്തേക്കും സ്പീഡ് ഓട്ടോ ആയിട്ട് അത് കൺട്രോൾ ചെയ്യും. പിന്നെ ബാക്കിയുള്ള റിമോട്ട് ഉള്ളതുപോലെ തന്നെ പവർഫുൾ മെത്തേഡ്, ഈക്കോ മോഡ്, ക്ലീന്, പിന്നെ ACയുടെ ഡിസ്പ്ലേ, പിന്നെ നമ്മൾ വെർട്ടിക്കൽ സ്വിങ് അതും ഈ മൊബൈലിൽ കൂടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇൻവെർട്ടർ ACയിൽ സ്റ്റെബിലൈസർ വേണമോ വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ കടയിൽ ചോദിച്ചാലും പറയും ഇൻവെർട്ടർ AC ആണ്, സ്റ്റെബിലൈസർ ആവശ്യമില്ല. എന്നാൽ വീണ്ടും ഒന്നുകൂടി ചോദിച്ചാൽ പറയും സ്റ്റെബിലൈസർ വെച്ചാൽ നന്നായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതെന്താണ് ഈ സ്റ്റെബിലൈസറും ഈ ഇൻവെർട്ടറും തമ്മിലുള്ള ബന്ധവും നമുക്കൊന്ന് നോക്കാം. സ്റ്റെബിലൈസർ എന്ന് വെച്ചാൽ നമ്മുടെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, സഡനായിട്ടുള്ള വോൾട്ടേജ് ചേഞ്ചസ്, സർജ് വോൾട്ടേജ്, ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റെബിലൈസർ. ആ വോൾട്ടേജിനെ ACയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ വോൾട്ടേജിനെ അവൻ സ്റ്റെബിലൈസ് ചെയ്യും. അപ്പോൾ അണ്ടർ വോൾട്ടേജിലേക്ക് പോയി കഴിഞ്ഞാൽ സ്റ്റെബിലൈസർ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും. ഇതാണ് സ്റ്റെബിലൈസറിൻ്റെ ഉപയോഗം. ഇനി ഇൻവെർട്ടർ എന്ന് വെച്ചാൽ ഇൻവെർട്ടർ ഫുള്ളി ഒരു ഇലക്ട്രോണിക്സ് ബോർഡാണ്. ആ ഇലക്ട്രോണിക്സ് ബോർഡിനകത്ത് എന്താണ് ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്നാൽ ഇതിൻ്റെ കംപ്രസർ മോട്ടോറിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ആ സ്പീഡ് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇതിനെ പവർ സേവിങ്സിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്. ഒരു ഇൻവെർട്ടർ AC എപ്പോഴും പവർ എനർജി എഫിഷ്യൻറ്റ് AC ആണെന്ന് പറയും. അതിൻ്റെ മെയിൻ ഫംഗ്ഷൻ ചെയ്യുന്നത് ഈ ഇൻവെർട്ടറാണ്. ഇൻവെർട്ടർ നമുക്ക് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തൊരു ടെമ്പറേച്ചർ ആയിക്കഴിഞ്ഞാൽ ആ സ്പീഡിനെ അത് കൺട്രോൾ ചെയ്യും. ഓക്കെ, ഇതാണ് അപ്പോൾ ഇൻവെർട്ടറും സ്റ്റെബിലൈസറും നമ്മളെ വ്യത്യാസം. അപ്പോൾ സ്റ്റെബിലൈസർ ഉണ്ടെങ്കിൽ ACക്ക് കൂടുതൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. അതായത് നമ്മുടെ ലൈൻ വോൾട്ടേജ് വരുന്ന ഫ്ലക്ച്വേഷൻസ് ഡയറക്റ്റ് ACയിൽ എഫക്റ്റ് ചെയ്യാതെ തന്നെ സ്റ്റെബിലൈസർ മാനേജ് ചെയ്യും. ഇന്ന് ACയെക്കുറിച്ച് പറഞ്ഞു തന്നത് നമ്മുടെ സുഹൃത്തായ പ്രവീഷ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്.